IUPAC naming of organic compound. Organic compound is IUPAC naming. I will ask you a question. If we have a case in simple items, we have organic compounds in IUPAC name. There are two parts. One word root and suffix. The word root denotes the number of carbon atoms. A word root is a compound letter carbon atoms. Suffix denotes type of compound. That is the type of compound. Suffix is the type of compound. Suffix is the last note. Suffix is the prefix. Prefix is the prefix. Last note is the suffix. Okay. The atom simple item is the explanation. We have the compounds. Simple item we explain this. Organic compound is the part of the word root and suffix. That is word root number of carbon atoms. If you have a carbon atom, that is the word root method. രണ്ട് കാർബൺ ആറ്റം ആണെങ്കിൽ എത്ത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ടെൻത്ത് പഠിച്ചിട്ടുണ്ട്. കാർബൺ ആറ്റം 3 ആണെങ്കിൽ പ്രൊപ്പ്, കാർബൺ ആറ്റം 4 ആണെങ്കിൽ ബ്യൂട്ട് എന്നുള്ള വേർഡ് റൂട്ട് യൂസ് ചെയ്യുക. 5 ആണെങ്കിൽ പെൻറ്റ്, 6 ആണെങ്കിൽ ഹെക്സ്, 7 ആണെങ്കിൽ ഹെപ്റ്റ്, 8 ആണെങ്കിൽ ഒക്റ്റ്, 9 ആണെങ്കിൽ നൺ, 10 ആണെങ്കിൽ ഡക്ക്. അപ്പോൾ ഈ ഒരു വേർഡ് റൂട്ടും നമ്പർ ഓഫ് കാർബൺ ആറ്റവും ഈ വേർഡ് റൂട്ടും ഒന്ന് അറിയെങ്കിലും കുഴപ്പമില്ല, അറിയാത്തവൾ എന്തായാലും ഇത് എഴുതി വെക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 10 വരെയുള്ളതെങ്കിലും പഠിക്കണം, അതേ ഇതിനുള്ളിലേ വരാറുള്ളൂ. ഈ 10 വരെയുള്ളത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ വേർഡ് റൂട്ട് അറിയണം. ഇതറിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓർഗാനിക് കോമ്പൗണ്ട്സ് നെയിമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത വർഷം ഞാൻ പറഞ്ഞു, ഒരു ടെക്സ്റ്റ് ബുക്ക് മൊത്തം ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ്. അപ്പോൾ അതിൻ്റെ പേരറിയാതെ പിന്നെ നമുക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. അപ്പോൾ പേര് മസ്റ്റായിട്ട് അറിയേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഈ വേർഡ് റൂട്ട് എന്തായാലും പഠിച്ചു വെച്ചാൽ മാത്രമേ നമുക്കത് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക, നോട്ടിൽ എഴുതി വെക്കണം. അറിഞ്ഞാലും അറിയില്ലെങ്കിലും ഒക്കെ ഒന്ന് എഴുതി വെക്കുക, എന്നാലത് കൺഫ്യൂഷൻ അല്ലല്ലോ.